ശാന്തമായിട്ടിരിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ മടിത്തട്ടിൽ തുറന്നു വെച്ച് ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് ദൈവസാന്നിധ്യം അനുഭവിച്ച് കണ്ണുകളടച്ച് കരങ്ങൾ മടിത്തട്ടിൽ തുറന്നു വെച്ച് നേരെ ഇരുന്ന് ശാന്തമായ മനസ്സോടുകൂടെ സ്വസ്ഥതയുള്ള ഹൃദയത്തോടുകൂടെ നമ്മെ തന്നെ ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്ത് ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ ആവർത്തിച്ച് ചൊല്ലുന്ന മന്ത്രം ഇങ്ങനെയാണ്: മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ ഞങ്ങളെയും ഉയർപ്പിക്കണമേ. ഏറ്റുപറയാം: മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ ഞങ്ങളെയും ഉയർപ്പിക്കണമേ. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ ഞങ്ങളെയും ഉയർപ്പിക്കണമേ. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ ഞങ്ങളെയും ഉയർപ്പിക്കണമേ. കണ്ണുകളടച്ച് കരങ്ങൾ മടിത്തട്ടിൽ തുറന്നു വെച്ച് നേരെ ഇരുന്ന് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ചില സമയങ്ങളിലെങ്കിലും നമ്മൾ മരിച്ചവരെ പോലെയാണ്. വിട്ടുമാറാത്ത രോഗപീഠയായിരിക്കാം കാരണം. നഷ്ടപ്പെട്ട പ്രത്യാശയായിരിക്കാം കാരണം. നഷ്ടപ്പെട്ട പണമായിരിക്കാം കാരണം. ഉണ്ടായിരുന്ന പണമെല്ലാം ഒരു ബിസിനസ്സിൽ മുടക്കി, അതെല്ലാം പലതരത്തിൽ ഒന്നൊന്നായി നഷ്ടപ്പെട്ടു പോയി. ചില ആളുകൾ വഞ്ചിച്ചു. നമ്മൾ വിചാരിച്ചതുപോലെ ബിസിനസ് വളർന്നില്ല. മുടക്കിയതെല്ലാം പാഴായിപ്പോയി. അപ്രകാരം ഇതാ ഒരു മരണതുല്യമായ അവസ്ഥ, കുഴിമാടത്തിൻ്റെ അവസ്ഥ. അപ്രകാരമുള്ള കുഴിമാടങ്ങളിൽ ആയിരുന്ന നമ്മളിനി എന്ത് പ്രാർത്ഥിക്കും? പ്രിയപ്പെട്ട ഒരാൾ ഇതാ പെട്ടെന്ന് മരണമടഞ്ഞു. ഇനി സംരക്ഷിക്കാൻ ആരുമില്ല. അനാഥമായ ജീവിതം പോലെ തോന്നുന്നു. മരണത്തിൻ്റെ സാഹചര്യമാണ്. ഇപ്രകാരമൊരു സാഹചര്യത്തിൽ നമ്മളിനി എന്ത് പ്രാർത്ഥിക്കും? ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. മരണത്തെ തോൽപ്പിച്ചവൻ്റെ മുൻപിലാണ്, മരണത്തെ തോൽപ്പിച്ചവൻ്റെ കൂടെയാണ് നമ്മളിന്ന് ആയിരിക്കുന്നത്. അവനിലുള്ള വിശ്വാസമാണ്, അവനിലുള്ള പ്രത്യാശയാണ്, അവനോടുള്ള സ്നേഹമാണ് എന്നെ ഇന്ന് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. ഹൃദയത്തിൽ മാത്രം ആവർത്തിച്ച് ചൊല്ലാം. മനസ്സിൽ പറഞ്ഞാൽ മതി: മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ എന്നെയും ഉയർപ്പിക്കണമേ. ഞാൻ എൻ്റെ കുഴിമാടത്തിൽ കിടന്ന് ചീഞ്ഞു നാറി ഇല്ലാതെയാകേണ്ടവനല്ല, ഞാൻ ഉയർത്തെഴുന്നേൽക്കേണ്ടവനാണ്. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. ഇതാ എൻ്റെ ചീഞ്ഞു നാറുന്ന, നരകിക്കുന്ന, തകർന്നടിഞ്ഞ ചാരക്കൂമ്പാരം പോലെയുള്ള അവസ്ഥയിൽ നിന്ന് കർത്താവ് എന്നെ
ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. കർത്താവിശ്വമിശിഹായി മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മർത്യശരീരങ്ങൾക്കും തൻ്റെ ആത്മാവിനാൽ അവിടുന്ന് ജീവൻ പ്രദാനം ചെയ്യും എന്ന വചനത്തിൻ്റെ റോമ 8:11 അഭിഷേകത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് ഇന്ന് എൻ്റെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. ഈ ആത്മാവിനാൽ എൻ്റെ മർത്യശരീരത്തിന് ഒരു പുനരുദ്ധാനത്തിൻ്റെ ചൈതന്യം കൈവന്നിരിക്കുന്നു. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. മനസ്സിലാവർത്തിച്ച് ഈ മന്ത്രം നമ്മുടെ ആത്മാവിൻ്റെ സംഗീതമാക്കി മാറ്റാം. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ എന്നെയും ഉയർപ്പിക്കണമേ. എൻ്റെ കുടുംബം ഇന്ന് കടന്നു പോകുന്നത് ഒരു ശ്മശാനത്തിൻ്റെ അവസ്ഥയിലൂടെ ആയിരിക്കാം. മക്കൾ പ്രതീക്ഷിച്ചതുപോലെ വളർന്നില്ല, അവരുടെ വിവാഹം നടക്കുന്നില്ല, പറഞ്ഞുറപ്പിച്ച വിവാഹം പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ ഒഴിഞ്ഞു പോയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെന്ന് കരുതിയവർ വഞ്ചിച്ച് കടന്നു കളഞ്ഞിരിക്കുന്നു. വിവാഹം കഴിഞ്ഞ് അധിക നാളായിട്ടില്ല, ജീവിത പങ്കാളിയാൽ ഉപേക്ഷിക്കപ്പെട്ട സാഹചര്യത്തിൽ ഇതാ കല്യാണം കഴിച്ച് പറഞ്ഞുവിട്ട മകൾ തിരിച്ച് വീട്ടിൽ വന്ന് നിൽക്കുന്നു. വിവാഹം ചെയ്ത് കൂടെ കൂട്ടിയ സ്ത്രീ കെട്ടുതാലി ഊരിയെറിഞ്ഞ് കളഞ്ഞിരിക്കുന്നു. കുടുംബത്തിൽ ശ്മശാന മൂകതയാണ്. കാത്തുകാത്തിരുന്ന് പിറന്ന കുഞ്ഞ് ഇതാ NICU വെന്റിലേറ്ററിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നു. വീട്ടിൽ ശ്മശാനത്തിൻ്റെ അന്തരീക്ഷം. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. ജീവിതത്തെ ഇന്ന് നരകതുല്യമാക്കുന്ന, മരണതുല്യമാക്കുന്ന എല്ലാ സാഹചര്യങ്ങളുടെയും മേലധികാരമുള്ളവൻ്റെ പാദത്തിങ്കലാണ് നമ്മൾ ഇന്നിരിക്കുന്നത്. ഹൃദയം ഇനി എങ്ങനെ പ്രകാശമുള്ളതാക്കി മാറ്റും? മനസ്സിലാവർത്തിച്ച് പറയട്ടെ, മനസ്സിലാവർത്തിച്ച് പ്രാർത്ഥിക്കട്ടെ, മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ എന്നെയും ഉയർപ്പിക്കണമേ. എൻ്റെ ഉയർപ്പ് എൻ്റെ കുടുംബത്തിൻ്റെ ഉയർപ്പാണ്, എൻ്റെ ജീവിത പങ്കാളിയുടെ ഉയർപ്പാണ്, എൻ്റെ മക്കളുടെ ഉയർപ്പാണ്, എൻ്റെ മാതാപിതാക്കളുടെ ഉയർപ്പാണ്, എൻ്റെ സഹോദരങ്ങളുടെ ഉയർപ്പാണ്. എല്ലാ വേദനകളുടെയും മേൽ ഇതാ 16-വയസ്സുകാരിയെ പെറ്റ് സ്കാനിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു. ഭക്ഷണം കഴിച്ചിട്ട് വായിലൂടെ ഭക്ഷണം കഴിച്ചിട്ട് 2 മാസത്തിലധികമായി. ഇനി ഞാനെന്ത് പ്രാർത്ഥിക്കും? മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ എന്നെയും ഉയർപ്പിക്കണമേ. ഭർത്താവിൻ്റെ മദ്യപാനം മാറാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളും വർഷങ്ങളും ദശാബ്ദങ്ങളുമായി, പതിറ്റാണ്ടുകളായി. ഇനി ഞാനെന്ത് പ്രാർത്ഥിക്കണം? ഈ വർഷത്തെ ഈസ്റ്ററെങ്കിലും മദ്യമില്ലാതെ ആഘോഷിക്കുമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ വീണ്ടും ഉപേക്ഷിച്ച മദ്യാസക്തിയിലേക്ക് അതിൻ്റെ ഇരട്ടിയായി തിരികെ പോയിരിക്കുന്നു. ഇനി ഞാനെന്ത് പ്രാർത്ഥിക്കണം?
മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ എന്നെയും ഉയർപ്പിക്കണമേ. നഷ്ടപ്പെട്ടുപോയ വിശ്വാസം, നഷ്ടപ്പെട്ടുപോയ സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം, തകർന്നടിഞ്ഞു പോയ ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, ഇനി ഞാനെന്ത് പ്രാർത്ഥിക്കണം? മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ എന്നെയും ഉയർപ്പിക്കണമേ. നേരെയിരിക്കാം, ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. ഈശോയുടെ ഉയർപ്പ് നൽകുന്നത് വലിയൊരു ശക്തിയാണ്. ഏറ്റവും വലിയ ശത്രുവായ മരണത്തെ പോലും തോൽപ്പിക്കുന്നവനാണ് നിന്റെ കരം പിടിച്ച് നിന്നെ വഴി നടത്തുന്നത്. കുഞ്ഞേ, നീ ഇനി തളരുകയോ പതറുകയോ പരിഭ്രമിക്കുകയോ സംഭ്രമിക്കുകയോ വേണ്ട. ഞാനാണ് നിന്റെ കൂടെയുള്ളത്. നിന്റെ ഹൃദയം അസ്വസ്ഥമാകുന്നതെന്തിന്? നിന്റെ ഹൃദയത്തിൽ ചോദ്യങ്ങൾ ഉയരുന്നതും എന്തിന്? ഇത് ഞാനാണെന്ന് കാണുക. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് ഹൃദയത്തിൽ ആവർത്തിച്ച് പറയട്ടെ: മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ എന്നെയും ഉയർപ്പിക്കണമേ. നമുക്ക് ഒരുമിച്ച് അച്ഛൻ്റെ ഒപ്പം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാം: മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ എന്നെയും ഉയർപ്പിക്കണമേ. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ എന്നെയും ഉയർപ്പിക്കണമേ. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ എന്നെയും ഉയർപ്പിക്കണമേ. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ എന്നെയും ഉയർപ്പിക്കണമേ. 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 മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ എന്നെയും. നമ്മുടെ ഉയർപ്പ് നമ്മുടെ മാത്രം കാര്യമല്ല. നമ്മളാരും തനിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നില്ല. നമ്മുടെ ഉയർപ്പ് അതിനൊരു സാമൂഹിക മാനമുണ്ട്. നമ്മുടെ കുടുംബത്തിൻ്റെ മുഴുവൻ ഉയർപ്പാണ് നമ്മുടെ ഉയർപ്പ്. നമ്മുടെ സമൂഹത്തിൻ്റെ മുഴുവൻ ഉയർപ്പാണ് നമ്മുടെ ഉയർപ്പ്. സമൂഹത്തെ മുഴുവൻ ചേർത്ത് പിടിച്ച്, കുടുംബത്തെ മുഴുവൻ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നമുക്ക് പറയാം: മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ ഞങ്ങളെയും ഉയർപ്പിക്കണമേ. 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 ശാന്തമായ ഹൃദയത്തോടെ ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് എല്ലാ തരത്തിലുള്ള നിരാശയിൽ നിന്നും, ആകുലതകളിൽ നിന്നും, അസ്വസ്ഥതകളിൽ നിന്നും കർത്താവിത നിന്നെ ഉയർപ്പിക്കുകയാണ്. കല്ലുരുട്ടി മാറ്റാതെ തന്നെ കല്ലറയ്ക്ക് പുറത്തു വരാൻ കഴിയുന്നവനാണ് കർത്താവ്. ജീവിതത്തിൻ്റെ കല്ലുകളെല്ലാം ഉരുട്ടി മാറ്റിയിട്ട് വേണമെന്നില്ല കർത്താവിന് നിന്നെ ഉയർപ്പിക്കാൻ. കുഞ്ഞേ, കർത്താവ് കല്ലുരുട്ടി മാറ്റുന്നത് നിന്നെ ഉയർപ്പിക്കാനല്ല, മറ്റുള്ളവർ നീ ഉയർത്തെന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. നിന്റെ കുഴിമാടത്തിൽ നീ ഇല്ല എന്ന് അവരൻ കാണാൻ വേണ്ടിയിട്ടാണ് കല്ലുരുട്ടി മാറ്റപ്പെട്ടത്, കർത്താവിന് ഉയർക്കാൻ വേണ്ടിയിട്ടല്ല.
കർത്താവിന് ഉയർക്കാൻ കല്ലുരുട്ടി മാറ്റണമെന്നില്ല. അവിടുന്ന് അടഞ്ഞു കിടക്കുന്ന വാതിലുകളിലേക്ക്, വാതിലുള്ള മുറിയിലേക്ക് വാതിലുകൾ തുറക്കാതെ തന്നെ പ്രവേശിക്കാൻ കഴിയുന്നവനാണ്. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. നിന്റെ അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ, അടഞ്ഞുകിടക്കുന്ന മുറികളിലേക്ക്, ഹൃദയത്തിലേക്ക് അവിടുന്ന് സ്നേഹപൂർവം സൗമ്യമായൊരു പ്രകാശം പോലെ, കുളിർ തന്നൽ പോലെ ഇതാ പ്രവേശിക്കുന്നു. കാരണം നീ പ്രാർത്ഥിച്ചിട്ടുണ്ട്, മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ എന്നെയും ഉയർത്തണമേ എന്ന്. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. ഉദ്ധാനത്തിൻ്റെ പുതിയ അനുഭവം ഹൃദയത്തിൽ സ്വന്തമാക്കാം. അറിവുകളേക്കാൾ അനുഭവമാണ്, ആത്മാവിലുള്ള അനുഭവവും അനുഭൂതിയുമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്, നമ്മെ ആനന്ദിപ്പിക്കുന്നത്, നമ്മെ പ്രകാശിപ്പിക്കുന്നത്. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് കർത്താവിൻ്റെ കരുണ നമ്മിലേക്ക് പെയ്തിറങ്ങുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് നമ്മെ ഇതാ മരിച്ചവസ്ഥയിൽ നിന്ന് ഉയർപ്പിക്കുകയാണ്. അസ്ഥികളുടെ താഴ്വരയെ അവിടുന്ന് ജീവനുള്ളതാക്കി മാറ്റുന്നു.